ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു കുക്ക് വിത്ത് ഷീ. ഞാൻ ഇന്ന് വളരെ എളുപ്പത്തിൽ നമ്മുടെ അടുക്കളയിൽ എളുപ്പത്തിൽ കിട്ടാവുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസും കൊണ്ട് നല്ല രുചിയുള്ള മാംഗോ കുൽഫി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നതാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് ഹാർഡായിട്ടും കുറച്ച് ക്രീമി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നത് നോക്കാം. ഞാനിവിടെ 3/4 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്കിത് 1/2 ലിറ്റർ ആവുന്നത് വരെ നമുക്കിത് കുറുക്കിയെടുക്കാം. നല്ല കട്ടിയുള്ള പാത്രമാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ ഇത് ഒട്ടും അടിയിൽ പിടിക്കില്ല. ഇതിൻ്റെ വക്കത്ത് പറ്റി പിടിക്കുന്ന ഈ പാടയൊക്കെ ഇളക്കി നമുക്ക് ഇതിലേക്ക് തന്നെ ആക്കി കൊടുക്കാം. ഇതുമാതിരി ഇപ്പോൾ ഇതാ ഈ പാല് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്താലും മതി. ഞാൻ ഇതിലേക്ക് ഒരു ഫ്ലേവറിനൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ചതോ അല്ലാന്നുണ്ടെങ്കിൽ 1/2 സ്പൂണ് വനില എസൻസ് ചേർക്കാവുന്നതാണ്. ഞാൻ എടുക്കുന്ന മാങ്ങ നല്ല മധുരമുള്ളതാണ്. അത് കാരണം ഞാൻ പഞ്ചസാര കുറച്ച് കമ്മിയാണ് എടുക്കുന്നുള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ മാങ്ങ എടുത്തിരിക്കുന്നത് 200 ഗ്രാമോളം ഉണ്ടായിരിക്കും. അതിനി മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്താക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ കുൽഫി ഉണ്ടാക്കാൻ വെറും 3 ഇൻഗ്രീഡിയൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പാല്, പഞ്ചസാര, പിന്നെ ഈ മാങ്ങ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ പാല് കുറുക്കി എടുക്കുന്നതിന് പകരം നമുക്ക് കണ്ടൻസർ മിൽക്ക് ഇതിൽ ചേർത്താൽ മതി. അങ്ങനെ റിച്ച് കുൽഫിയാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്ക് ഇതുമാതിരി കണ്ടൻസ് മിൽക്കും അതുമാതിരി ഫ്രഷ് ക്രീമും ഒക്കെ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി മാങ്ങ നന്നായി ഇതിൽ യോജിപ്പിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരു ബ്ലെൻഡർ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ തണുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ ദാ ഇതുമാതിരി നല്ല ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടും. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് കുൽഫി മോൾഡിലേക്ക് ഇത് പറന്നു കൊടുക്കാം. ഇനി നമ്മുടെ അടുത്ത് കുൽഫി മോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഗ്ലാസ് എടുത്താലും മതി. ചെറിയ ഗ്ലാസ്സിലേക്കും പറന്നു കൊടുക്കാം. എന്നിട്ട് ഐസ്ക്രീം സ്റ്റിക്സ് നമ്മുടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റിക്ക് ഒന്ന് ഇതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുൽഫി മോൾഡും ഈ ഗ്ലാസ്സും നമുക്ക് സെറ്റാവാൻ വേണ്ടി ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ക്രീമി ആയിട്ടുള്ള കുൽഫിയാണ് വേണ്ടതെങ്കിൽ 2 to 3 മണിക്കൂർ വെച്ചാൽ മതി. അല്ല നമുക്ക് ഹാർഡായിട്ടുള്ള ഐസാണ് വേണ്ടതെങ്കിൽ ചുരുങ്ങിയത് 5 or 6 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. എളുപ്പത്തിൽ ഡീമോൾഡായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സാധാരണത്തെ വെള്ളത്തിൽ ഇതൊന്ന് ഇറക്കി വെച്ചാൽ മതി 2 മിനിറ്റ്. അപ്പോൾ ദാ ഇതുമാതിരി ഈസി ആയിട്ട് കിട്ടും. ഞാനിവിടെ 2 തരത്തിലും ചെയ്തിട്ടുണ്ട്, ക്രീമി ആയിട്ടുള്ളതും പിന്നെ ഹാർഡായിട്ടുള്ളതും. ഇത് ക്രീമി ആയിട്ടുള്ളതാണ്, നല്ല ഹാർഡായിട്ടില്ല, നല്ല സോഫ്റ്റാണത്. ഈ മോൾഡിലുള്ളത് ഞാൻ കുറേ നേരം വെച്ചിരിക്കുന്നു, അത് കാരണം ഇത് നല്ല ഹാർഡായിട്ടുള്ള കുൽഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലത്തെ ഏതാണ് ഇഷ്ടപ്പെട്ടത്? പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.